സ്വപ്പം മ്യൂസിക് കേൾക്കാം. ഒരു നല്ല പാട്ട് അങ്ങോട്ട് പാടിക്കൊടുത്തേ. ഇപ്പൊ പാട് സ്വാമി. നാടാട് നാടാട് നേരുള്ള നാടാട്. ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്? ഒന്നാട് ഒന്നാട് ഇവിടം നമ്മൾ ഒന്നാട്. ഒരു നേരം പാട്ട് കേട്ടു എന്ന് വെച്ച് ചത്തൊന്നും പോവില്ല സ്വാമി. നേരുള്ള നാട്ടാരെ നിങ്ങൾ ഒട്ട് പതിച്ചിടണേ. എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ. ജനവിളികൾ കേട്ടോരാ, കലികാലമുടച്ചോരാ. എന്തോ എങ്ങനെ ഇവിടെ ഞങ്ങൾ മനുഷ്യരാണ് താമസിക്കുന്നത്, അല്ല മൃഗങ്ങളൊന്നും അല്ല. നാടിന്നിതു കാക്കും നാട്ടാർക്കുള്ളൊരു കൂട്ടം. പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോട് ഇങ്ങനെയൊന്നും പറയണം സാർ. നിങ്ങള് തന്നെ ഈ നാടിനെ കാത്തിടണം. അതൊന്നും എനിക്കറിയാൻ മേല. നമ്മള് തന്നെ ഈ വാടിനെ കാത്തിടണം. തിരുവനന്തപുരത്തൊക്കെ വിളിച്ചു ചോദിക്കേ. പടക്കള്ളം തന്നിൽ ഒരു നല്ല സാരഥി വന്നല്ലോ. എന്നെ മനസ്സിലായോ? കൊതുകിനെ മരുന്നടിക്കാൻ വന്ന ആളല്ലേ? വികസനം നൽകിടാനല്ലോ പൊട്ടികിടാം നേരിനായല്ലോ. നോക്കിയിരുന്നോ? വികസന പ്രവർത്തനം എന്ന് വെച്ചാൽ എന്താ? ഞാനും വികസിക്കണം, എനിക്ക് ചുറ്റുമുള്ളവരും വികസിക്കണം. വിജയം നിങ്ങൾ തരില്ലേ, ഏറെ ചിഹ്നം കണ്ടാൽ മാറിടല്ലേ, മറന്നിടല്ലേ. ഇനി നിന്നെ എങ്ങനെ എന്റെ വീടിന്റെ ഏരിയ കണ്ട 33 വോട്ടർമാർ വോട്ടുകൾ കോണിക്ക് തന്നെ നൽകേണം. മുത്തിലും മുത്തായ സാരഥിയല്ലേ, മുന്നേറ്റത്തിനായി വന്നവനല്ലേ. എന്നാലും പഹയ മലയാളത്തിൽ നിനക്ക് ഇത്ര വിവരണ്ടെന്ന് വിചാരിച്ചിട്ടില്ല. അതൊക്കെ ആവശ്യമുള്ളപ്പോ എടുത്ത് കാഴ്ചയാ മതിയല്ലോ എന്ന് കരുതിയ. മാറിയിടല്ലേ, ചിഹ്നം മറന്നിടല്ലേ, മുന്നിൽ വന്ന സൗഭാഗ്യം തട്ടിയിടല്ലേ. ഓ സോദരിമാരെ, ഓ പഹയ ഒരു കവിത എഴുതി കൂടെ നിനക്ക് സമയോട്ട് എഴുതിക്കളെ. വികസന കാഴ്ചകൾ കാണാൻ മികവാൽ നാം മുന്നേറാം. വിജയം നമ്മൾക്കേകാം നാടിൻ സാരഥി തന്നിൽ. എന്നോടൊക്കെ ദൈവം ചോദിക്കണോ? വികസന കാഴ്ചകൾ കാണാൻ മികവാൽ നാം മുന്നേറാം. ചിരിക്കണം. എന്താ? ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം. ആഗ്രഹിക്കുന്ന ഒരു പരിധി വേണ്ടേ? നാട്ടാരെ വീട്ടാരെ എല്ലാരും വന്നോളി, വിലയേറും വോട്ടെല്ലാം കോണിക്കായി തന്നോളി. എന്ത് കാര്യത്തിനാണിത്? ബെസ്റ്റ്. എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.